ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കരിയർ വിവ. 10ാം ക്ലാസ് പ്ലസ് ടുവിന് ശേഷം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് കരിയർ ചൂസ് ചെയ്യണം എന്നീ എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഒറ്റ സൊല്യൂഷൻ: കരിയർ വിവ. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: കരിയർ വിവ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് പൂർണ്ണമായും കാണുക, നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും മറുപടി നൽകുന്നതായിരിക്കും. വിഷ് യു ഓൾ ദ ബെസ്റ്റ്.